ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ജലദോഷം, കഫക്കെട്ട്, ചുമ ഇതൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഡെയിലി കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനായി ആദ്യം ബേണർ ഓൺ ചെയ്ത് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വയ്ക്കാം. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് വേണ്ട ഐറ്റംസ് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. വിൻ്റർ മാസങ്ങളിലൊക്കെ രാവിലെ ചായയ്ക്ക് പകരം കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് കൂടിയാണ് ഇത്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചിയാണ്, ചെറിയ കഷ്ണങ്ങളാക്കി അത് ആഡ് ചെയ്ത് കൊടുക്കാം. മിൻസ് ഒന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക, ഫ്രഷ് ജിഞ്ചറാണ് എപ്പോഴും നല്ലത്. അതിനുശേഷം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പെപ്പറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പെപ്പർ ഞാൻ ഹോൾ പെപ്പർ തന്നെയാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രഷ് ചെയ്തിടാം. ഇതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള പെപ്പറാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുൾ പെപ്പർ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് 2 ഏലക്കായ, പൊടിക്കൊന്നും വേണ്ട, നേരെ ഫുൾ ഏലക്കായ തന്നെ നമുക്കിതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 ഗ്രാമ്പു. ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് ഇത് തിളയ്ക്കണം. ആ ഒരു ജിഞ്ചറിൻ്റെ ജ്യൂസൊക്കെ ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന രീതിയിൽ നന്നായിട്ട് തിളയ്ക്കാം. അതിനുശേഷം ഇതിൻ്റെ അകത്തേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഈ ഒരു ഡ്രിങ്കിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഈ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാണ്ടിരിക്കുക. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഫ്രഷ് മഞ്ഞൾ വാങ്ങിച്ചിട്ട് അത് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ടാലും മതി. നമ്മളിത് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതുകൊണ്ട് കഴിയുന്നത്ര ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി മാത്രം യൂസ് ചെയ്യാം. ഈ ഡ്രിങ്ക് വിൻ്റർ മാസങ്ങളിലൊക്കെ ഡെയിലി രാവിലെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ജലദോഷം, ചുമ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഇത് നന്നായി തിളച്ചതിന് ശേഷം ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് അടച്ച് വയ്ക്കാം. കുറച്ച് സമയം ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം ഇത് നമുക്ക് അരിച്ചിട്ട് യൂസ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ചെറിയ മാറ്റങ്ങൾ നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരുന്നതൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും.